കൃഷിക്ക് ആവശ്യമായ സകലതും ലഭിക്കുന്ന ഹൈപ്പർ ബസാറിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ വളരെ വിലക്കുറവ് എന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവ്. അത് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ഞാൻ പറയണമെങ്കിൽ അത് നിങ്ങൾ നേരിട്ട് തന്നെ കാണിക്കും. എല്ലാതരം വളങ്ങളും ഇവിടെ ലഭിക്കും കേട്ടോ. നമുക്ക് കൃഷിക്ക് ആവശ്യമായ ഏത് തരം വളം വേണമെങ്കിലും 100 കടകൾ കയറി ഇറങ്ങേണ്ട ആവശ്യമേ ഇല്ല. എല്ലാം ഹോൾസെയിലായിട്ട് വാങ്ങുന്നവർക്കൊക്കെ ഈ കട നല്ല പരിചയമായിരിക്കും. പക്ഷെ നമുക്ക് സാധാരണക്കാർക്ക് ഈ കട അറിയാം. വഴിയെ കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനെ കാണുവാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. മറക്കുക. ചാക്ക് കണക്കിന് വളങ്ങളാണ് ഇവിടെ കൊണ്ട് വിതറിയിട്ടിരിക്കുന്നത്. അപ്പൊ നല്ല ബൾക്കായിട്ട് വളം വാങ്ങുന്നവരൊക്കെ ധൈര്യമായിട്ട് ഇവിടെ വന്ന് മാത്രം വാങ്ങുക. അത്രയും വില. അപ്പൊ നമ്മുടെ ഒരു അടുക്കള തോട്ടത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് വളവും ഇവിടെ. ഇത് യാതൊരു വിധത്തിലുള്ള പ്രൊമോഷൻ വീഡിയോയും അല്ല എന്ന് എടുത്തു പറയട്ടെ. കാരണം ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വിലകൾ കണ്ടപ്പോൾ അതുപോലെ ഇവിടുത്തെ വെറൈറ്റി വളങ്ങൾ കണ്ടപ്പോൾ ഇത് നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ നോക്കി. കടലപ്പിണ്ണാക്ക്, വേപ്പിൻപിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, സ്യൂഡോമോസ് എന്നിങ്ങനെ തുടങ്ങി നിരവധി നിരവധി നിരവധി. കൂടാതെ ഗ്രോ ബാഗ് ഉണ്ട്, പോട്ടി മിക്സ് ഉണ്ട്, ചകിരിച്ചോറുണ്ട്, ചട്ടികളുണ്ട്. അങ്ങനെ നമുക്ക് കൃഷിക്ക് ആവശ്യമായ എല്ലാ ടൂൾസും ഇതൊക്കെ, അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി സീഡ്സ് ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാം. എല്ലുപൊടി 50 കിലോ 100 കിലോന്റെ ചാക്കുകളുണ്ട്. കൂടാതെ ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ടും ഉണ്ട്. അപ്പൊ മറ്റു കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വില കുറവ്. ഈ വീഡിയോയിലെ എല്ലാ വളങ്ങളുടെയും റേറ്റുകൾ വില വിവരങ്ങൾ കാണിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇന്നത്തെ വീഡിയോയിൽ വളങ്ങൾ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു പോകാം എന്ന് കരുതി. അപ്പൊ ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ എല്ലാ വളത്തിന്റെയും റേറ്റുകൾ ഇൻക്ലൂഡ് ചെയ്യും. നമുക്ക് നോക്കിയാൽ അറിയാം 50 കിലോ ചാക്കിന്റെ ചാണകപ്പൊടി അവൈലബിൾ ആണ്. പിന്നെ ചകിരിച്ചോറ്, ചട്ടികളുടെ അകത്ത് വയ്ക്കുന്ന ടൈപ്പിലുള്ള ആ ഒരു ഷേപ്പിലുള്ള ചകിരിച്ചോറ്, പിന്നെ വെള്ളം നനയ്ക്കുന്ന ഗാർഡൻ ടൂൾ. ഈ ഒരു ഹൈപ്പർ ബസാർ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയും വലിയൊരു കടയാണ്. ഒരു കമ്പനിയുടെ അല്ല, ഏത് കമ്പനിയുടെ വേണമെങ്കിലും വളങ്ങൾ ഇവിടെ. ഈ ഒരു സെക്ഷനിൽ ഇനിയും കുറേ വളങ്ങളുണ്ട്. അപ്പൊ ഞാൻ അടുത്ത സെക്ഷനിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ ഒരു സെക്ഷനിൽ ചട്ടികളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ചട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ, കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ചട്ടികൾക്ക് നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആവശ്യക്കാരെ ഒന്ന് വന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ചട്ടികളുടെ സെക്ഷനിലേക്ക് തിരിഞ്ഞതാണ്. പക്ഷേ ദേ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ പിന്നെയും വളങ്ങൾ. അപ്പോൾ ഈ ഒരു വളങ്ങളും കൂടി നിങ്ങളെ ഓടിച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതി. വീണ്ടും പോട്സിന്റെ സെക്ഷനിലേക്ക് എത്തി. ഇവിടെ കൂടുതലായും പ്ലാസ്റ്റിക്കിന്റെ ചട്ടികളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതും പല പല നിറത്തിലുള്ള, പല പല ഷേപ്പിലുള്ള, അതുപോലെ വെറൈറ്റി വെറൈറ്റി ചട്ടികളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഔട്ട്ഡോർ പ്ലാന്റ്സിന് മാത്രമല്ല ഇൻഡോർ പ്ലാന്റ്സിനും വെക്കാൻ പറ്റിയ നല്ല ഇന്റീരിയർ ലുക്ക് തരുന്ന ചട്ടികളും ഇവിടെ 7 രൂപയുടെ 10 രൂപയുടെ ചട്ടികളൊക്കെ ഞാൻ ഇതിൽ കണ്ടുട്ടാ. ഇവരിതിൽ ടാഗ് ഒട്ടിച്ചിട്ടുണ്ട്, ഓൾറെഡി പ്രൈസ് ടാഗ് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്രൈസ് അല്ല അതിലത്തെ പ്രൈസ്. നമ്മൾ അത് ഹോൾസെയിൽ റേറ്റിനാണ് നമുക്ക് അവർ തരുന്നത്. അപ്പോൾ ടാഗിൽ കാണുന്ന പ്രൈസ് അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തരുന്ന റേറ്റ് വേറെയാണ്, അതിലും കുറഞ്ഞ റേറ്റിനാണ് ചട്ടികളുടെ സെക്ഷൻ. നമുക്ക് എളുപ്പത്തിൽ വളരെ വേഗത്തിൽ ഒന്ന് കണ്ടു വന്നിട്ട് നമുക്ക് ഇവിടെ എന്തൊക്കെ വെറൈറ്റി സീഡ്സ് ഉണ്ട്, വിത്തുകളുണ്ട് എന്ന് കൂടി കാണാം. വഴുതന, ചുരയ്ക്ക, മത്തൻ, തക്കാളി, അതുപോലെ തന്നെ ബീൻസ്, ക്യാപ്സിക്കം, കാന്താരി, വെണ്ട, മല്ലിയില, കുറ്റിപ്പയർ, ചുവന്ന പയർ, പാവൽ എന്നിങ്ങനെ തുടങ്ങി. ഇവിടെ ഗ്രോ ബാഗുകളുടെ റേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കേട്ടോ. ഒരു സൈസും റേറ്റും അവർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള വിത്തുകളാണ് ആനക്കൊമ്പൻ വെണ്ട, കോഴിയമര, വള്ളിപ്പയർ, 18 മണിപ്പയർ, കഞ്ഞിക്കുഴി പയർ, വള്ളിപ്പയർ, മുരിങ്ങ, കുമ്പളം, ക്യാബേജ്,
പടവലം, അമര, മുളക്, വെള്ളരി, പച്ചമെഴുതന, പിന്നെ കത്രിക്ക. ഇത് കൂടാതെ പൂക്കളുടെ വിത്തുകളും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള പൂക്കളുടെ വിത്തുകൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. മിക്സ്ഡ് അപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. അതുപോലെ ബുഷ്, മറ്റേ ഗ്രീൻ ബുഷിൻ്റെ വിത്തുകളും. വിത്തുകളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ മണ്ണുത്തിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. തൈകൾ, അതുപോലെ മണ്ണുത്തിയിലെ തൈകൾ, ചെടികൾ, ഇതിൻ്റെയൊക്കെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. നമ്മളിവിടുന്ന് വാങ്ങിയത് നമ്മുടെ പോട്ടിമിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് പോട്ടിമിക്സിന് ഇളക്കം, മണ്ണിൽ ഇളക്കം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങിയിരിക്കുന്ന ചകിരിച്ചോറാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന വളങ്ങളും നമ്മളിവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇറങ്ങാണ്. ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നെക്സ്റ്റ് ഫ്ലോറിൽ കണ്ടത് ഇവിടെ കേരള ശ്രീയുടെ ഒരു സൂപ്പർ മാർക്കറ്റ് കൂടി അവൈലബിൾ ആയിട്ട്. പിന്നെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കണ്ടതാണ് നല്ല നാടൻ പച്ചക്കറികൾ, വിഷമില്ലാത്ത വിഷരഹിതമായ പച്ചക്കറികൾ. നമ്മളെപ്പോലെയുള്ള കർഷകർ കൊണ്ടുവന്ന പച്ചക്കറികൾ ഇവിടെ വിൽപ്പന ചെയ്യുന്നു. പിന്നെ നേന്ത്രപ്പഴം, നല്ല നാടൻ നേന്ത്രപ്പഴം ഇവിടെ ലഭിക്കും. അപ്പോൾ പച്ചക്കറികളൊക്കെ കണ്ടാം. അപ്പോൾ കൊള്ളിയുടെ ഒക്കെ ഒരു വലിപ്പം നോക്കിയാൽ കപ്പയുടെ ഒരു വലിപ്പം, നല്ല വലിപ്പമുള്ള കപ്പ. അപ്പോൾ ഇവിടെ എപ്പോഴും തിരക്കാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇവിടെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ പുതിയ പുതിയ പുത്തൻ അറിവുകൾക്കും കൃഷി രീതികൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പ്ലേസ്, ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് തൃശ്ശൂർ അഗ്രികൾച്ചറൽ കോംപ്ലക്സിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസ് എന്നാണ് ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് ബോർഡ് കാണാൻ കഴിയുന്നത്. അതിൽ തന്നെ കേരളശ്രീയുടെ സൂപ്പർ മാർക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ പച്ചക്കറികൾ, പച്ചക്കറി വിൽക്കുന്ന ഒരു ചെറിയൊരു സംഭവം. കൃഷി രീതികളുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും നന്ദി, നമസ്കാരം.